നമസ്കാരം, ഫുഡീസ് വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത്. ഇത്തിരി വലിയ പീസ് ഇഞ്ചിയും അതുപോലെ തന്നെ വലിയൊരു വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 3/4 ടീസ്പൂൺ മസാലപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചത് ഒരു 1 ടേബിൾ സ്പൂൺ വരെ ഇടാം. അതുപോലെ തന്നെ മല്ലിപ്പൊടി 1 ടേബിൾ സ്പൂൺ ഇടാം. ഇതിനകത്തോട്ട് 1/2 ടീസ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടിയും കൂടി ഇടണം. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്ത് വെച്ചേക്കണം. ചിക്കനിലോട്ട് ഈ മസാലയൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. എന്നിട്ട് നമുക്ക് കുറച്ച് നേരം മാറ്റി വെച്ചേക്കാം. ഈ ചിക്കനിൽ ഈ മസാല പിടിക്കുന്ന സമയം കൊണ്ട് നമുക്ക് ഗ്രേവി ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് നന്നായിട്ട് ആവി വരുന്ന കറക്റ്റിന് വിസിൽ വരുന്ന ഒരു കുക്കർ എടുക്കണം. കുക്കറിനകത്തോട്ട് എണ്ണ ഒഴിക്കണം. എണ്ണ ചൂടാകുമ്പോഴത്തേക്കും കടുക് പൊട്ടിക്കണം. എന്നിട്ട് നമ്മൾ എടുത്തു വെച്ചേക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചത് ചേർക്കാം. എന്നിട്ട് നന്നായിട്ട് മൂപ്പിക്കണം. ഈ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് ഇതിനകത്തോട്ട് ചെറിയ ഉള്ളി ആഡ് ചെയ്യുക. ഞാനൊരു 10 മുതൽ 15 ചെറിയ ഉള്ളി വരെയാണ് എടുത്തിരിക്കുന്നത്. ഈ ചെറിയ ഉള്ളി ആഡ് ചെയ്ത് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് സവോള ഇടാം. അപ്പോൾ സവോള ഇട്ടതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. വഴണ്ട് വരെയൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഈ ചിക്കൻ കറി അമ്മയുടെ പ്രിപ്പറേഷനാണ്. ഞാൻ എപ്പോഴും പറയും അമ്മ ചിക്കൻ കറി ഉണ്ടാക്കാൻ ഭയങ്കര പാടാണ്, ഉള്ളിയൊക്കെ വഴറ്റാൻ തോനേ നേരം നിൽക്കണം. അന്നേരമാണ് അമ്മ പറഞ്ഞത്, നിനക്ക് നീ ഉണ്ടാക്കുന്നതിനേക്കാൾ ടേസ്റ്റിൽ ഞാൻ ചിക്കൻ കറി ഉണ്ടാക്കി തരാം എന്ന് പറഞ്ഞിട്ട് അമ്മ പറഞ്ഞെന്ന റെസിപ്പിയാണത്. അപ്പോൾ സവോള മിക്സായി വന്നപ്പോഴത്തേക്ക് ഞാൻ അതിനകത്തോട്ട് കറിവേപ്പില ആഡ് ചെയ്തു. അതിനുശേഷം തക്കാളി ആഡ് ചെയ്യുകയാണ്. ഇതിലോട്ട് 1/2 മുതൽ 3/4 ടീസ്പൂണോളം ചില്ലി ഫ്ലേക്സ് ആഡ് ചെയ്യുകയാണ്. അതിനുശേഷം നമുക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്തിട്ട് നമ്മളിത് അടച്ച് വയ്ക്കുകയാണ്. അടച്ച് വെച്ചിട്ട് വളരെ ലോ ഫ്ലെയിമിൽ 3 വിസിലാണ് വേണ്ടുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോൾ പ്രത്യേകത എന്ന് പറയുന്നത് സവോളയിൽ നിന്ന് തന്നെ നല്ലതായിട്ട് വെള്ളം ഇറങ്ങും. അപ്പോൾ ആ വെള്ളത്തിലായിരിക്കും ഈ സവോള വേവുന്നത്. അപ്പോഴത്തേക്ക് നമുക്കിത് മിക്സ് ചെയ്യുമ്പോഴത്തേക്ക് നല്ല രീതിയിൽ സവാള ഉടഞ്ഞ് കിട്ടും, നല്ല പേസ്റ്റ് പോലെയാവും. ലോ ഫ്ലെയിമിൽ 3 വിസിലാണ് വേണ്ടത്. അതുകൊണ്ടാണ് പറഞ്ഞത് കറക്റ്റിന് വിസിൽ വരുന്ന കുക്കർ തന്നെ എടുക്കണം എന്ന് പറഞ്ഞത്. അപ്പോൾ നമുക്കിത് ലോ ഫ്ലെയിമിലിട്ട് 3 വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. 3 വിസിൽ വന്നിട്ടുണ്ട്. ആവിയൊക്കെ കളഞ്ഞതിന് ശേഷം തുറന്ന് നോക്കുക. നമ്മൾ ഈ പൊടി ഐറ്റംസൊക്കെ ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തതൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഈ വെന്തതിന് ശേഷമാണ് നമ്മളിത് നന്നായിട്ട് മിക്സ് ചെയ്യുന്നത്. മിക്സ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ഇടുന്നത്. ഇപ്പോൾ ഒരു 3 വിസിൽ, ഈ ലോ ഫ്ലെയിമിൽ 3 വിസിൽ വരാൻ ഒരു 20 മുതൽ 25 മിനിറ്റ് വരെ വേണ്ടി വന്ന്. ഇനി ചിക്കൻ ആഡ് ചെയ്തതിന് ശേഷം വീണ്ടും കുക്കർ അടയ്ക്കണം. ലോ ഫ്ലെയിമിൽ തന്നെ ഒരു വിസിൽ കേട്ടിട്ട് അതിൻ്റെ ആവി പോയിട്ടാണ് നമ്മൾ തുറക്കുന്നത്. നമ്മൾ തുറക്കുമ്പോഴത്തേക്ക് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളം കാണും. അത് ഈ ചിക്കനിൽ നിന്ന് ഇറങ്ങുന്ന വെള്ളം തന്നെയാണ്. അത് നമ്മൾ നല്ല രീതിയിൽ വറ്റിച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് കിട്ടില്ല ഒരു ചിക്കൻ റോസ്റ്റായിട്ട് കഴിക്കാം. എനിക്ക് അത്രയ്ക്ക് ക്ഷമയൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് അത്യാവശ്യം ഗ്രേവിയോട് തന്നെയാണ് ഞാൻ എടുത്തത്. ഇതൊരു കിടിലൻ ചിക്കൻ കറിയാണ് കേട്ടോ. ഇത് ഇരിക്കും തോറും ഇതിൻ്റെ ടേസ്റ്റ് കൂടും. ഞാൻ വൈകിട്ട് കഴിച്ചപ്പോഴത്തേക്കും നമുക്ക് ഈ കല്യാണത്തിനൊക്കെ കിട്ടുന്ന ചിക്കൻ കറിയുടെ ആ ഒരു ടേസ്റ്റായിരുന്നു.